ഹലോ വെൽക്കം ബാക്ക് ടു മൈ ചാനൽ. അപ്പോൾ ഇന്ന് ഞാൻ കാണിക്കാൻ പോണത് ഒരു അടിപൊളി റെസിപ്പിയാണ്. പേര് ചിക്കൻ ഗുണ്ട് എന്നാണ്. പേര് കേട്ടിട്ട് ആരും പേടിക്കൊന്നും വേണ്ട. വളരെ സിമ്പിളാണ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. കുട്ടികൾക്കൊക്കെ ഭയങ്കര ഇഷ്ടമായിട്ടുള്ളൊരു റെസിപ്പിയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. അപ്പോൾ ഇതുവരെ ഭയങ്കര ട്രെൻഡിങ് ആയിട്ട് നിന്നിരുന്നായിരുന്നു ബക്കറ്റ് ചിക്കൻ. അതുപോലെ തന്നെ അടുത്തതായിട്ട് വരുന്നതാണ് നമ്മുടെ ചിക്കൻ ഗുണ്ട്. ഇപ്പോൾ ഭയങ്കരമായിട്ട് ട്രെൻഡിങ് ആയിട്ട് നിൽക്കുന്ന ഒരു ഡിഷാണ് ചിക്കൻ ഗുണ്ട് എന്ന് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ അതെങ്ങനെ റെഡിയാക്കണമെന്ന് നോക്കാം. അപ്പോൾ ഫസ്റ്റ് നമ്മൾ ചീസാണ് റെഡിയാക്കണം. അതിന് വേണ്ടിയിട്ട് 1 ലിറ്റർ പാലെടുത്തിട്ട് നന്നായിട്ട് തിളപ്പിച്ച് കൊടുക്കുക. തിളച്ചതിന് ശേഷം അതിലോട്ട് 4 ടീസ്പൂണ് വിനാഗിരി ഒഴിച്ചിട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കുക. ആ ടൈമിൽ പാല് പിരിഞ്ഞ് വന്നിട്ടുണ്ടാവും. അത് നമ്മളൊരു അരിപ്പയിലൂടെ അരിച്ചെടുക്കുക. അരിച്ച് കഴിഞ്ഞാൽ അതിൻ്റെ മുകളിലുള്ള വൈറ്റ് കളറിലുള്ളതാണ് ചീസ്. അത് നമുക്ക് ഒന്ന് ചൂടാറി കഴിഞ്ഞാൽ വേറെ പാത്രത്തിലോട്ട് മാറ്റി വെച്ച് കൊടുക്കുക. അടുത്തതായിട്ട് നമ്മൾ ചിക്കനാണ് എടുക്കുന്നത്. 1 കിലോ ചിക്കനാണ് എടുത്തിട്ടുള്ളത്. മഞ്ഞൾപ്പൊടിയും അതുപോലെ തന്നെ ഉപ്പും ചേർത്തിട്ട് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കുക. അതിന് ശേഷം ചൂടാറിയതിന് ശേഷം നമ്മൾ അതിന് എല്ലൊക്കെ മാറ്റി കൊടുക്കുക. അതിന് ശേഷം കൈ വെച്ചിട്ട് തന്നെ ചെറുതായിട്ടൊന്ന് ചെറിയ പീസാക്കി എടുക്കുക. നമ്മൾ ചിക്കൻ വേവിച്ച അതേ വെള്ളത്തിൽ തന്നെ 2 പൊട്ടാറ്റോ നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കുക. അതിനുശേഷം ഫ്ലാറ്റ് ആയിട്ടുള്ളൊരു പാത്രത്തിലേക്ക് നമ്മുടെ ചിക്കനും പൊട്ടാറ്റോ അതുപോലെ ഇനി അടുത്തതായിട്ട് പൊടികൾ ആഡ് ചെയ്ത് കൊടുക്കുകയാണ്. 2 ടീസ്പൂണ് മുളക് പൊടി, 1/2 ടീസ്പൂണ് കുരുമുളക് പൊടി, 1/2 ടീസ്പൂണ് ഗരം മസാല, അതുപോലെ 1/2 ടീസ്പൂണ് ചിക്കൻ മസാല. ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ ഉപ്പും ചേർത്ത് കൊടുക്കുക. നമ്മൾ ചിക്കനിലും ഉപ്പ് ചേർത്തിട്ടുണ്ട്, അതുകൊണ്ട് നോക്കിയിട്ട് ഉപ്പിട്ട് കൊടുക്കുക. അതിന് ശേഷം നമ്മൾ എടുത്ത് വെച്ചിട്ടുള്ള ചീസും ആഡ് ചെയ്തതിന് ശേഷം ഒന്ന് ജസ്റ്റ് ഒന്ന് കൈവച്ചിട്ട് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ഒരു 4 പീസ് ബ്രെഡ് എടുത്തിട്ടുണ്ട്. അതൊന്ന് മിക്സിയിലിട്ടിട്ട് പൊടിച്ചെടുക്കുക. അത് ആഡ് ചെയ്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. നല്ല ടൈറ്റ് ആയിട്ടുള്ളൊരു ഡവാണ് കിട്ടേണ്ടത്. അപ്പോൾ നന്നായിട്ടൊന്ന് കൈ വെച്ചിട്ട് തന്നെ മിക്സ് ചെയ്യുക. ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ ബ്രെഡ് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. നമ്മൾ ബാക്കിയുള്ള ബ്രെഡും ഒരു 2-3 പീസും കൂടെ ബ്രെഡ് എടുത്തിട്ട് പൊടിച്ചിട്ട് നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കുക. ഇത് ലാസ്റ്റ് നമ്മളൊന്ന് കോട്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. നമ്മൾ ചിക്കൻ്റെ എല്ല് മാറ്റുന്ന ടൈമിൽ അതിൽ നിന്നുള്ള ലെഗ് പീസൊക്കെ മാറ്റി ക്ലീൻ ചെയ്ത് എടുത്ത് മാറ്റി വെക്കുക. അതിന് ശേഷം നമ്മൾ ഷേപ്പ് ചെയ്യാണ്. എത്ര മാവാണോ വേണ്ടതെന്ന് വെച്ചാൽ അത്രയും എടുത്തിട്ട് ഒന്ന് കൈ വെച്ചിട്ടൊന്ന് ഷേപ്പ് ചെയ്ത് കൊടുക്കുക. ശേഷം ഇതുപോലെ ആ ബോൺ വെച്ചിട്ട് ഒന്ന് കവർ ചെയ്യുക. അപ്പോൾ നമ്മൾ ചിക്കൻ്റെ ലെഗ് പീസ് പോലെ ആയി കിട്ടും. എത്ര സൈസ് വേണമെങ്കിലും ഇതുപോലെ ആക്കിയെടുക്കാം കേട്ടോ. ഇനി ഇതുപോലെ നമുക്കൊരു സ്റ്റിക്കിലും ചെയ്തെടുക്കാം കേട്ടോ. ഏത് ഷേപ്പിലും ചെയ്തെടുക്കാം. ഞാനിവിടെ ഒരു ലോലിപോപ്പിൻ്റെ ഷേപ്പിലാണ് ചെയ്തെടുത്തിട്ടുള്ളത്. രണ്ട് എഗ്ഗ് ബീറ്റ് ചെയ്തെടുക്കുക. അതിനുശേഷം ഓരോ ചിക്കൻ പീസ് എടുത്തിട്ട് ഫസ്റ്റ് എഗ്ഗിലൊന്ന് ഡിപ്പ് ചെയ്ത് കൊടുക്കുക. അതിന് ശേഷം നമ്മൾ ഫ്രൈ ചെയ്ത് എടുത്ത് വെച്ചിട്ടുള്ള ബ്രെഡ് ക്രംസ് ഉണ്ടല്ലോ അതിലൊന്ന് കോട്ട് ചെയ്തെടുക്കുക. ഇത് 2 തവണ ചെയ്യാം. നമ്മൾ കട്ട്ലേറ്റിനൊക്കെ ചെയ്യുന്ന അതേ സെയിം പ്രൊസീജിയർ തന്നെയാണ് ഇതിനും ചെയ്യുക. അപ്പോൾ അതുപോലെ ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ നമ്മൾ എല്ലാ പീസും ഇതുപോലെ കോട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഫൈനലായിട്ട് ഫ്രൈ ചെയ്യാണ്. അപ്പോൾ ഫ്രൈ ചെയ്യാൻ വേണ്ടിയിട്ട് ആവശ്യത്തിനുള്ള ഓയിൽ ഒഴിച്ചു കൊടുക്കുക. അതിനുശേഷം ഓരോ പീസ് എടുത്തിട്ട് ഫ്രൈ ചെയ്തെടുക്കുക.
അപ്പം നമ്മളുടെ ചിക്കൻ ഗുണ്ട് റെസിപ്പി റെഡി ആയിട്ടുണ്ട്. എല്ലാവരും എന്തായാലും ട്രൈ ചെയ്ത് നോക്കുക. കുട്ടികൾക്ക് എന്തായാലും ഉണ്ടാക്കി കൊടുക്കുക. അവർക്ക് എന്തായാലും ഭയങ്കരമായിട്ട് ഇഷ്ടമാവും. നല്ല അടിപൊളി റെസിപ്പിയാണ്. എൻ്റെ ഒരു ഫ്രണ്ട് പറഞ്ഞിട്ടുള്ള റെസിപ്പിയാണ്. ഏതായാലും അടിപൊളിയായിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ പുറം ഭാഗം ഭയങ്കര ക്രഞ്ചി ആയിട്ട് ഉള്ളിൽ ഭയങ്കര സോഫ്റ്റ് ആയിട്ടുള്ള ഒരു റെസിപ്പിയാണ്. എന്തായാലും എല്ലാവരും ഉണ്ടാക്കി നോക്കുക. അപ്പോൾ എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, കൂടാണ്ട് ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഓക്കെ, താങ്ക് യു.